ശ്രവണ, എത്രയും വേഗം ഇവിടെ നിന്ന് പുറത്തു കിടക്കണം. ഈ ചിത്രദുർഗം നിമിഷങ്ങൾക്കകം തകർന്ന് നിലമ്പുത്തു. മങ്കേ, അച്ഛനിവിടുന്ന് പോയിട്ട് ദിവസം എത്രയെന്ന് അറിയോ? വൈകാതെ ഇങ്ങ് എത്തുന്നാ എന്റെ മനസ്സ് പറയുന്നെ. ശരിയാ, ആപത്തൊക്കെ ഒഴിഞ്ഞു എന്നൊരു തോന്നല് ഇപ്പൊ എനിക്കും ഉണ്ട്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കോ? ആ, അച്ഛനില്ലാതെ ഇവിടെ തന്നെ ഇരുന്ന് മടുത്തു. അച്ഛൻ പറഞ്ഞ പോലെ ബന്ധു വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് ആലോചിക്ക. കുഞ്ഞൂസേപ്പ് പോയിട്ട് വന്നോ? എനിക്കറിയാം, ഇവിടെ ഇരുന്ന് മുഷിഞ്ഞിട്ടല്ലേ. അതെ, എന്നാലും മങ്കയോട് ഒറ്റയ്ക്കല്ലേ എന്ന് ഓർക്കുമ്പോ. അതൊന്നും ഓർക്കണ്ട, അല്ലേ തന്നെ ഞാൻ എവിടെ പോവാനാ. കുഞ്ഞൂസേപ്പ് പോയിട്ട് വാ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് ഇരുട്ട് മുമ്പ് ഇനി മടങ്ങിയെത്താം. കാദംബരി കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ്, ഒരു കുഴപ്പമില്ല. എന്താ വിളിച്ചേ? മോളെ കൂട്ടി കത്തനാരച്ച വരുന്നു. എന്റെ ഭഗവതി, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. വാ, നമുക്ക് നോക്കാം. ഇപ്പൊ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞല്ലോ. സന്തോഷം അയച്ചോ? നന്ദിയുണ്ട്, വളരെ നന്ദി. അതൊക്കെ ദൈവത്തിന് സമർപ്പിക്കുക. എന്നിൽ അർപ്പിതമായ കർത്തവ്യം എന്നാലാവും വിധം എന്റെ തമ്പുരാന്റെ സഹായത്താൽ പൂർത്തിയാക്കി, അത്രേയുള്ളൂ. ഹാ, എന്നാണാവോ ഇങ്ങനെ കുന്തം മുഴുകി പോലെ നിൽക്കുന്നത്? സ്വരൂപത്തിന്റെ ഐശ്വര്യമായ ശ്രീചക്രം ഇനി തമ്പുരാനെ അങ്ങ് തിരിച്ചേൽപ്പിക്ക്. വേണ്ട, അത് ശ്രവണം തന്നെ പൂജാമുറി സ്ഥാപിച്ചാ മതി. ഈ സ്വരൂപത്തിന്റെ അടുത്ത അനന്തരാവാശി ഇവനല്ലേ. ആഹാ, കേട്ടോടാവൂ, അടുത്ത തമ്പുരാൻ താനാണെന്ന്. അച്ഛൻ തന്നെ അതൊന്ന് ഉറപ്പാക്കണം. ഈ രണ്ട് ഐശ്വര്യങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടി അനുഭവിച്ച യാതനകൾ ചിലറയൊന്നും അല്ലല്ലോ. ഇവിടെ ഉള്ളവര് അനുഭവിച്ച മനപ്രയാസത്തിന് വല്ല അതിരും ഉണ്ടോ? എന്നതാ കൊച്ചേ? അച്ഛനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ തകതത്തെ. കാദംബരി, നീതിയിലും ന്യായത്തിലും സിംഹാസനം ഉറപ്പിച്ചിരിക്കുന്ന എന്റെ തമ്പുരാൻ കർത്താവ് ഈ ദേശത്തോട് കാരുണ്യം കാണിച്ചു.
ഈ സ്വരൂപത്തിൽ നിന്റെ ഭാഗധേയം പുനഃസ്ഥാപിച്ച് ഗുരുകാരണവന്മാർ ചെയ്ത പാപത്തിന്റെ ശാപഫലത്തിൽ നിന്നും ഈ തറവാടിന് മോചനം നൽകി. അതിന് ഞാൻ കാരണഭൂതനാകേണ്ടി വന്നത് തമ്പുരാനൊരു ദർശനത്തിൽ കൂടി വേദപുസ്തകത്തിലൂടെ നൽകിയ വാക്കുകളാലാണ്. ഒരുവനെ ഞാൻ ജനത്തിൽ നിന്ന് തെരഞ്ഞെടുത്തുയർത്തി, എന്റെ കൈ എന്നും അവനോടൊപ്പം ഉണ്ടായിരിക്കും, എന്റെ ഭുജം അവന് ശക്തി നൽകും, അവന്റെ ശത്രുവിനെ അവന്റെ മുമ്പിൽ വെച്ച് തന്നെ തകർക്കും, അവന്റെ വൈരികളെ ഞാൻ നിലംപതിപ്പിക്കും എന്ന് ദർശനത്തിലൂടെ കിട്ടിയ വാക്കുകളാണ് എന്റെ ശക്തി. ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി, ഇനി മടക്കം. അച്ചോ, ഞങ്ങളോടൊപ്പം ഒരു ദിവസം താമസിച്ചിട്ട് പോയാ പോരെ? പോരല്ലോ തമ്പുരാട്ടി, കാരണം മനസ്സിന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയ ഒരു യാത്രയായിരുന്നു ചിത്രദുർഗത്തിലേക്കുള്ളത്. പലതും എന്റെ കൺമുമ്പിൽ വെച്ച് ചെയ്യുന്നത് കാണേണ്ടി വന്നു, അതിന് പരോക്ഷമായെങ്കിലും സഹായിക്കേണ്ടിയും വന്നു. ചിത്രദുർഗത്തിലുള്ളവരുടെ മരണം, ധർമ്മത്തിന് വേണ്ടി യത്നിക്കുന്ന പലരും ആ ധർമ്മത്തിന്റെ പേരിൽ വ്യസനിക്കുന്നുമുണ്ട്. ധർമ്മത്തെക്കുറിച്ച് പലവട്ടം പറയുന്ന ഭഗവാൻ കൃഷ്ണൻ ഒരിക്കൽ സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് തന്നിൽ മാത്രം മനസ്സുറപ്പിക്കാൻ അർജുനനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ തമ്പുരാൻ കർത്താവ് ശാന്തിക്കും മനോബലത്തിനും വേണ്ടി 41 രാവും പകലും പ്രാർത്ഥനയും ഉപവാസവുമായി കഴിഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളിൽ മനസ്സുകൊണ്ട് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള അപരാധങ്ങൾക്ക് മാപ്പിരക്കാനും തമ്പുരാനോട് ഏറ്റവും സമീപസ്ഥനായിരിക്കാനും വേണ്ടി 41 ദിവസത്തെ ഉപവാസത്തിന് ഞാനും യാത്രയാവുകയാണ്. അത് കഴിഞ്ഞ് കൂടുതൽ ദൈവാനുഗ്രഹത്തോടെ, കൂടുതൽ മനോബലത്തോടെ ഞാൻ വീണ്ടും വരും നിങ്ങളുടെ ഇടയിലേക്ക്. ശരിയച്ചോ. കൂടുതൽ വർത്തമാനം പറയാതെ കയ്യിലുള്ള പണവും മറ്റൊക്കെ എടുക്ക്. എന്റെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദൈവത്തിനും നിലക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണേ? അതിലൊന്നുമില്ല, അത് പറഞ്ഞില്ല ഞാൻ.
ഞാനൊരു സ്വപ്നം കണ്ടു. കുറച്ച് മുഖംമൂടികൾ എന്നെ നമ്മുടെ കത്തനാരച്ചൻ രക്ഷിച്ചത്. ഇവിടുത്തെ മനസ്സിൽ എപ്പോഴും ഉറ്റച്ചങ്ങാതി കത്തനാരച്ചൻ ഉള്ളതുകൊണ്ട് ഒന്നിനും ഒരിക്കലും ഒരു കുറവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ജീവിതത്തിൽ ഉറ്റ സ്നേഹിതൻ, ആത്മമിത്രം, നിന്നെയും കുട്ടികളെയും പോലെ പ്രിയപ്പെട്ടതാ എനിക്ക് എന്നെ പോലോച്ച. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന് നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് ഇന്ന് ഈ കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം തന്നത് എന്റെ പൗലോച്ചനാ. എന്റെ മനസ്സിൽ ഇഷ്ട ദൈവത്തോടെന്ന പോലെ സ്നേഹമാ പൗലോച്ചനോട്. കൃഷ്ണനും കുചേലനും പോലെ എന്നെല്ലാരും കളിയാക്കി, എങ്കിലും എന്റെ മനസ്സിൽ ഭഗവാൻ കൃഷ്ണന്റെ സ്ഥാനമാ കത്തനാരച്ചനുള്ളത്. അതൊക്കെ എനിക്കറിയില്ലേ. ഇനിയിപ്പോ ഒന്നും ആലോചിക്കാതെ കിടന്നുറങ്ങുക. എന്റെ മനസ്സ് പറയണു എന്റെ പൗലോച്ചൻ ഇവിടേക്ക് വരും. എന്റെ മനസ്സിന്റെ തേങ്ങൽ ആ മനസ്സ് അറിയുന്നുണ്ടാവും. കൃഷ്ണ, എന്റെ ഭഗവാനെ, എന്റെ പൗലോച്ചനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഒരു നോക്ക് കാണാൻ നീ കരുണ കാണിക്കണേ കൃഷ്ണ.